ഇന്നിപ്പോ ഒരു സമ്പൂർണ്ണ പരാജയമായിട്ടുള്ള സ്ലൈം മേക്കിംഗ് പ്രോസസ്സാണ്. സംഭവം ചെയ്യാനാണെങ്കിൽ ഗ്ലൂവും പിന്നെ കുറച്ച് സോപ്പും പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും മാത്രം മതി. ഞാൻ കണ്ട ഒട്ടുമിക്ക വീഡിയോസിൽ ഈ ക്ലിയർ ഗ്ലൂ വെച്ചിട്ടായിരുന്നു സ്ലൈം ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. ഈ പറയുന്ന ക്ലിയർ ഗ്ലൂ എന്റെ കയ്യിലില്ല, എന്നാ പിന്നെ സാധാ ഫെവിക്കോൾ വെച്ചിട്ട് പരിപാടി ചെയ്യാന്ന് വെച്ചു. ചില കാര്യങ്ങൾ ചെയ്യണേക്കാളും മുന്നേ നമുക്ക് തോന്നും ഇത് റെഡി ആവില്ല എന്ന്. എന്നാലും നമ്മൾ രണ്ടും കൽപ്പിച്ചത് ചെയ്ത് നോക്കും. എന്നിട്ട് അവസാനം നമുക്ക് തോന്നും ഓ ഇത് എന്തിനു വേണ്ടി ചെയ്താൽ ഇത് ചെയ്തു വന്നപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് തന്നെ ഈ സ്ലൈമിന്റെ ആക്ടിവേറ്റർ ആണ് നമ്മൾ ഉണ്ടാക്കിയത്. അതായത് ഒരു ഗ്ലാസ്സിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് 2 ടീസ്പൂൺ സോപ്പും പൊടി ഇടുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു പാത്രത്തിൽ ഗ്ലൂവും കുറച്ച് കളറും മിക്സ് ചെയ്തെടുക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇത് മിക്സ് ചെയ്ത് വരുന്ന ഒരു സ്ലൈമിന്റെ കൺസിസ്റ്റൻസി അല്ല പാല് പിരിഞ്ഞിട്ട് പനീറാവില്ലേ അതേപോലെ ഉണ്ടായിരുന്നു. എന്തായാലും നെക്സ്റ്റ് ടൈം നമുക്ക് ക്ലിയർ ഗ്ലൂ വെച്ചിട്ട് റെഡി ആവാൻ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും കമന്റും മറക്കണ്ട.